നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സൗദി അറേബ്യ കുറേ കാലമായിട്ട് സൗദി പുരോഗമനപരമായിട്ടുള്ള ചില തീരുമാനങ്ങളൊക്കെ ചില നവോത്ഥാനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചില അവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള സ്ത്രീകൾ തന്നെ പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് മാളിലൂടെയൊക്കെ നടക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ അവിടെ സിനിമാ തിയേറ്ററുകൾ വരുന്നു, അതേപോലെ ഫാഷൻ ഷോകൾ നടത്തപ്പെടുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയതായിട്ട് നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ ഹജ്ജ് നിർവഹിക്കുന്നത് ലോകത്തെല്ലായിടത്തുമുള്ള മുസ്ലിങ്ങൾ ഹജ്ജ് നിർവഹിക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലാണ്. മുൻപ് അവിടെ സ്ത്രീകൾക്ക് ആൺതുണയില്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ് അവർ വരുത്തിയിരിക്കുന്നത്. ആൺതുണയില്ലാതെ എത്തുന്ന സ്ത്രീകൾക്കും ഇനി ഹജ്ജ് നിർവഹിക്കാമെന്നാണ്. ഹജ്ജ് ഏത് പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കും പുരുഷ സഹായ സഹചാരിയില്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. COVID-19 മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഹജ്ജിനുള്ള പ്രായപരിധി 65 വയസ്സിന് താഴെയായിട്ട് നിജപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അതും ആ തീരുമാനവും മാറ്റിയിട്ടുണ്ട്. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് ആൺതുണയില്ലാതെ തന്നെ അവിടെ ഹജ്ജ് നിർവഹിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുകയാണ്. ഹജ്ജിനോ ഉംറയ്ക്കോ എത്തുന്ന വനിതാ തീർത്ഥാടകരുടെ ഒപ്പം ഒരു രക്തബന്ധു ഉണ്ടായിരിക്കണം എന്നായിരുന്നു ഇതിനു മുമ്പ് വരെ ഉണ്ടായിരുന്ന അവിടെ ഒരു മതലിഖിതം. അതുകൂടെ എടുത്തു മാറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഒരു പുരോഗമനപരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ്. തീർച്ചയായിട്ടും അവിടെ സൽമാൻ രാജകുമാരൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാവാം അദ്ദേഹം ഇപ്പോൾ ഈ നവോത്ഥാനപരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹമാണ് അവിടെ പല മാറ്റങ്ങൾക്കും കാരണം എന്നാണ് അവിടെ നിന്ന് വരുന്ന ന്യൂസും സോഷ്യൽ മീഡിയയും മറ്റു മാധ്യമങ്ങളെല്ലാം പറയുന്നത്. ഇനി സോഷ്യൽ മീഡിയയിൽ ഇന്നലെ മുതൽ പറന്ന് നടക്കുന്ന ഒരു ന്യൂസുണ്ട്. അതായത് ഇന്നലെ ആയിരുന്നല്ലോ കോൺഗ്രസ് പ്രസിഡന്റ് ആരാണ് എന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നത്. മല്ലികാർജുൻ ഖാർഗെ എന്ന വ്യക്തിയാണ് കോൺഗ്രസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ കോൺഗ്രസ് പ്രസിഡൻ്റായ മല്ലികാർജുൻ ഖാർഗെ എന്ന വ്യക്തിയുടെ പേര് പറയാൻ ശ്രമിച്ച നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആശുപത്രിയിലായി എന്ന ഒരു വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ മറ്റുമൊക്കെ. ആ വാർത്ത വ്യാജമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഷാ പരിജ്ഞാനത്തെപ്പറ്റിയുള്ള കഴിവിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്ന ഏതോ ഒരു വിരുദ്ധനായിട്ടുള്ള ട്രോളൻ പടച്ചുവിട്ട ഒരു ട്രോളായിരിക്കും. അതുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയാൻ ശ്രമിച്ച വി ശിവൻകുട്ടി ആശുപത്രിയിലാണ് എന്ന വാർത്ത വ്യാജമാണ് എന്നറിയിക്കുന്നു. ഇനി ഒരു ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം നടത്തിയ വിദേശ യാത്രകളെപ്പറ്റി വലിയ രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഒരുപക്ഷെ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നതിലും മികച്ച രീതിയിൽ ഒരു യാത്രാ വിവരണമൊക്കെ നടത്തുകയുണ്ടായി. അക്കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ കാര്യം കേരളത്തിന് നേട്ടമുണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടി, ആ യാത്രയിൽ നിന്ന് കിട്ടി എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് മൊത്തമായി തന്നെ അഭിമാനിക്കാനുള്ള ഒരു സംഗതി ഉടൻ തന്നെ നടക്കുമെന്നാണ് തോന്നുന്നത്. ഇദ്ദേഹത്തിനെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ മാൻഡ്രേക്ക് എന്ന് ചിലർ വിളിക്കാറുണ്ട്. അതിൻ്റെ ഈ മാൻഡ്രേക്കിൻ്റെ ബാധയേറ്റാൽ അത് ആ ഏക്കുന്ന ആളുടെ കാര്യം കോഞ്ഞാട്ടയാണ് എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഒന്നും ഏക്കാറില്ല എന്ന് പറഞ്ഞതുപോലെ ഇംഗ്ലണ്ടിലേക്ക് ഇദ്ദേഹം ഒന്ന് കറങ്ങി വന്നിരുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന വാർത്ത അവിടുത്തെ പ്രധാനമന്ത്രി രാജിവെച്ചു എന്ന വാർത്തയാണ്. അവിടെ ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതിനാൽ അവർക്ക് അവരെ കൊണ്ടത് പരിഹരിക്കാൻ സാധിച്ചില്ല. അതിനാൽ അവർ രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അടുത്തതായിട്ട് പ്രധാനമന്ത്രി ആവാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ വംശജൻ കൂടിയായിട്ടുള്ള ഋഷി സുനക് എന്ന വ്യക്തിയായിരിക്കും. അങ്ങനെ ആ വ്യക്തിയാണ് പ്രധാനമന്ത്രി ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി ആവുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് രാജ്യത്തിന് നമ്മുടെ രാജ്യത്തിന് തന്നെ സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കില്ലേ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ യാത്ര കൊണ്ട് കിട്ടുന്ന ഏക ഗുണവും അത് തന്നെയായിരിക്കാം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ് പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.